നമ്മളെ വിളിക്കും എങ്ങനെയെങ്കിലും ഓട്ടോപ്സി. ഇവിടെ വന്ന് തന്നെ ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട് ഡോക്ടറെ ഓട്ടോപ്സി ഒഴിവാക്കാൻ തരാൻ പറ്റുമോ എന്നുള്ളത്. അവർ അങ്ങ് ഒരു കൺക്ലൂഷനിലെത്തുകയാണ്, മരണകാരണം ഇന്നതായിരിക്കും, അമിത മദ്യപാനം കൊണ്ട് മരിച്ചുപോയി, പിന്നീടുള്ള പരിശോധനയിൽ അത് കഴുത്ത് ഞെരിച്ച് കൊന്നതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയാൾ രാവിലെ അയാളുടെ ജോലി സ്ഥലത്ത് നിൽക്കുന്നതായിട്ടും ജോലി തുടങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്, ആളുകൾ കണ്ടിട്ടുണ്ട്. പിന്നീട് ഒരു 10 മിനിറ്റിന് ശേഷമാണ് ഇയാൾ മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നത്. ഓട്ടോപ്സി നടത്തുന്നത് ഇപ്പോൾ ആളുകൾ ഒത്തിരി ഇങ്ങനത്തെ കൺസെപ്റ്റുകളുണ്ട്, ഓട്ടോപ്സി നടത്തുന്നത് തന്നെ അവർക്ക് ബുദ്ധിമുട്ടാണ്, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനോട് ആളുകൾക്ക് ഒത്തിരി വിരോധങ്ങളുണ്ട്. പിന്നെ അവർ പലതരത്തിലുള്ള ഇൻഫ്ലുവൻസുകളിലൂടെ നമ്മളെ ആക്സസ് ചെയ്യാറുണ്ട്, നമ്മളെ വിളിക്കും എങ്ങനെയെങ്കിലും ഓട്ടോപ്സി. ഇവിടെ വന്ന് തന്നെ ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട് ഡോക്ടറെ ഓട്ടോപ്സി ഒഴിവാക്കാൻ തരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഈ കേസ് ഞാൻ ആദ്യം പറഞ്ഞതിന് ഒരു CRPC 174 വെച്ചിട്ടാണ് ഈ കേസിൽ അന്വേഷണം നടക്കുന്നതും, അത് കേസ് പോസ്റ്റ്മോർട്ടം ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്ന ഒന്നാമത്തെ കാര്യം പോലീസാണ്. ആ പോലീസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ അവർക്ക് മരണകാരണത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മരണകാരണം അവർക്ക് ഒരു സംശയാസ്പദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരത് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവരും. അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനോട് ജനത്തിനുള്ള ഇത് വിരോധം, ഒരു പക്ഷേ അവരുടെ ബന്ധുക്കളുടെ ബോഡി ഒരു ഡിസെക്ഷനാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. രണ്ടാമത്തെ കാര്യം, പല കാര്യങ്ങളിലും അവർ അങ്ങ് ഒരു കൺക്ലൂഷനിലെത്തുകയാണ്, മരണകാരണം ഇന്നതായിരിക്കും എന്നുള്ളവരാണ്. അപ്പോൾ നമുക്കതങ്ങനെ ധാരാളം കേസുകൾ അല്ലാതെ വന്നിട്ടുണ്ട്, മരിച്ചത് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് വന്ന് പോയിസണിങ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ മദ്യപിച്ച് കിടന്നു ഉറങ്ങിപ്പോയി, അതിൽ മദ്യപിച്ച് അമിത മദ്യപാനം കൊണ്ട് മരിച്ചുപോയി, പിന്നീടുള്ള പരിശോധനയിൽ അത് കഴുത്ത് ഞെരിച്ച് കൊന്നതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ധാരാളം കേസുകൾ വരുന്നുണ്ട്. തൂങ്ങി മരണമാണെന്ന് പറഞ്ഞ് കൊണ്ടിരുന്ന കേസുകളിൽ പിന്നെ മനസ്സിലാക്കുന്നുണ്ട് ദേഹോദരം ഏൽപ്പിച്ച് ബോധം കെടുത്തി കെട്ടിത്തൂക്കിയതായിട്ട് കേസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല അസുഖങ്ങൾ കൊണ്ട് ഇപ്പം ഒരു കേസിൽ 23 വയസ്സുള്ളൊരു ഒരു പയ്യൻ മരിച്ചു കിടക്കുന്നതായിട്ട് നമ്മുടെ കേസ് കൊണ്ടുവരികയാണ്. അപ്പോൾ അയാൾ രാവിലെ അയാളുടെ ജോലി സ്ഥലത്ത് നിൽക്കുന്നതായിട്ടും ജോലി തുടങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്, ആളുകൾ കണ്ടിട്ടുണ്ട്. പിന്നീട് ഒരു 10 മിനിറ്റിന് ശേഷമാണ് ഇയാൾ മരിച്ചു കിടക്കുന്നതായിട്ട് അയാൾക്ക് ആ ജോലി സ്ഥലത്ത് ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, ആ ക്വാർട്ടേഴ്സ് മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ തന്നെ ആളുകൾക്ക് ഭയങ്കരമായ സംശയമായി, നാച്ചുറലി സംശയമാകും. രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് നിന്ന ആൾ പെട്ടെന്ന് ക്വാർട്ടേഴ്സ് മരിച്ചു കിടക്കുന്നു. അപ്പോൾ ആ ജോലി സ്ഥലത്ത് അന്നേരം അതിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ ഓണറും ഇയാളും മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ആ ഓണറിലേക്ക് സംശയം പോകുന്നു. പോലീസ് ഇൻക്വസ്റ്റ് നടത്തുമ്പോഴും അവിടെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ പോലീസിനും ഒരു ചെറിയ സംശയം ഈ കേസിലുണ്ട്. പക്ഷേ ഓട്ടോപ്സിയിൽ ഇയാളുടെ ഹാർട്ടിൻ്റെ പരിശോധനയിൽ ഇയാൾക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നതായിട്ടുള്ള ലക്ഷണങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. പിന്നെ അത് വിശദമായിട്ടുള്ള ഒരു പാത്തോളജിക്ക് വിട്ടു, നമ്മൾ മൈക്രോസ്കോപ്പ് സ്റ്റഡിക്ക് വിട്ടു കഴിഞ്ഞപ്പോൾ അതവർ കൺഫേം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അയാൾക്ക് 23 വയസ്സിൽ തന്നെ അയാളുടെ ഒരു ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു ഇതാണ്. പിന്നീട് അവരുടെ കുടുംബത്തിലെ കാർഡിയോളജിസ്റ്റും ഒക്കെ ആയിട്ട് സംസാരിച്ചപ്പം ആ പയ്യൻ്റെ അച്ഛൻ 46 വയസ്സിൽ മരിച്ചുപോയി, അച്ഛൻ്റെ അനിയൻ 43 വയസ്സിൽ മരിച്ചുപോയി. അപ്പോൾ ഇത് അവർ ഒരിക്കലും ഒരു മരിച്ചു പോയത് ഒരിക്കലും അവരൊരു മരിച്ചത് അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് മാനസികമായിട്ട്. പക്ഷേ അതൊരു ഇനി അവരുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു ഏർലി ഡെത്ത് ഒരു ആണുങ്ങളിൽ അങ്ങനെ നേരത്തെ തന്നെ ഒരു മരണം ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള ഒരു ജനിതകമായ ഹാർട്ടിലെ ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല, അത് അന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇവിടെ കുട്ടികളിലെ ഓട്ടോപ്സി നടത്തിയതിൽ അസുഖങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. കൂടെ ഉള്ള കുട്ടി ഒന്നൊരു ഇരട്ടക്കുട്ടിയായിരുന്നു, അതിനകത്ത് അതിനെ പിന്നെ നമ്മൾ എല്ലാ ടെസ്റ്റുകൾക്കും അവരുടെ പേരൻസിനെ വിളിച്ച് നമ്മൾ പറഞ്ഞു, അവർ പോയി ടെസ്റ്റെല്ലാം നടത്തി, ആ കുട്ടിക്ക് അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൺഫേം ചെയ്തു. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ ഓട്ടോപ്സിയിൽ ഇങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളും കൂടെ ഉണ്ട്. ഒന്ന്, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ക്രൈം അതിനകത്ത് വരാം. രണ്ട്, പലതരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് മരിക്കുന്നതായിരിക്കും, അത് ഒരുപക്ഷെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളിലും ഉണ്ടാവാം. അപ്പോൾ അവർക്കത് നേരത്തെ മുൻകരുതലുകൾ എടുക്കാൻ പറ്റും, പരിശോധനകൾ നടത്തി ഏർലി ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.